ഗുഡ് മോർണിംഗ് എല്ലാവർക്കും നിസാം വ്ളോഗിന്റെ അല്ലെങ്കിൽ വേണ്ട നേരെ നിങ്ങൾ കയറി പോയി. ഞാനിപ്പോൾ നിൽക്കുന്നത് ഫോർട്ട് കൊച്ചിയിലാണ്. ഫോർട്ട് കൊച്ചിയിൽ നമ്മുടെ ഇന്റർഡൈവ്, നമ്മുടെ പ്രീവിയസ് വീഡിയോയിൽ ഡൈവിങ്ങും നമ്മുടെ സ്പിയർ ഗൺ ഫിഷിങ്ങും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള നമ്മുടെ വിൽഫ്രഡിൻ്റെ ക്ലബും കൊച്ചി ടൂറിസം പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് DTPC ആയിട്ട് ചേർന്നിട്ട് നടക്കുന്ന ഒരു പ്രോഗ്രാമാണ്. അതായത് വാട്ടർ റിലേറ്റഡ് ആയിട്ടുള്ള നമ്മുടെ എൻ്റെ അതേ സെക്ടർ, അതായത് കയാക്കിങ്, അതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ്സും അതിനെക്കുറിച്ച് അറിയാൻ പാടില്ലാത്തവർക്ക് ഒരു ട്രെയിനിങ് സെക്ഷനുമാണ് ഇവിടെ നടക്കുന്നത്. റെഡ് ബുള്ളൊക്കെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. വലിയ ഗംഭീരമായ നമ്മൾ വിദേശത്തൊക്കെ കാണുന്ന പോലത്തെ ഒരു പ്രോഗ്രാമാണ്. ഈ കൊല്ലവും അഡ്വഞ്ചർ പ്രൊമോ കുറച്ചൊക്കെയുള്ള നമ്മുടെ കളക്ടറാണ് ഇത് ഉദ്ഘാടനം ചെയ്യുന്നത്. പുള്ളി പുറകിൽ ലൈഫ് ജാക്കറ്റ്, പുള്ളിയുടെ വൈഫും ഉണ്ട്. അവർ രണ്ടുപേരും കൂടി ചേർത്തിട്ടാണ് ഉദ്ഘാടനം ചെയ്തത്. Good morning. First of all, thank you for arranging Wilfred, who has taken efforts into. ഞാനിപ്പോൾ കാണിച്ചു തരാം എങ്ങനെയാണ് റോ പിടിക്കുന്നത്. പിന്നെ ഒരാളും ഒരു കാര്യത്തിനും പേടിക്കേണ്ട ആവശ്യമില്ല. എല്ലാവരും പിന്നെ ലൈഫ് ജാക്കറ്റാണ്. പിന്നെ വാല്യുബിൾ ആയിട്ടുള്ള ഐറ്റംസ് ഒന്നും ക്യാരി ചെയ്യരുത്. ലൈക്ക് വാലറ്റ് അങ്ങനെയുള്ളതൊന്നും ക്യാരി ചെയ്യരുത്. അങ്ങനെ നമ്മുടെ കളക്ടറും ഗ്യാരിയും കൂടിയാണ് പോകുന്നത്. അതേപോലെ നമ്മുടെ ബാക്ക്വാട്ടർ കയേക്കേഴ്സ് ക്ലബിലെ ഏറ്റവും വലിയ അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സാരഥിയാണ് നമ്മുടെ സരീഷ്. നമ്മുടെ പല വീഡിയോകളിലും ഒക്കെ വന്നിട്ടുള്ളതാണ്. പുള്ളി ഒരു പ്രൊഫഷണൽ ആംഗ്ലറാണ്. നമ്മുടെയൊക്കെ കൂടെ എപ്പോഴും ഫിഷ് ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ അതേപോലെ തന്നെ കേരളത്തിൽ ആദ്യമായിട്ട് ഇതിൻ്റെ പാഷൻ പോന്നിട്ട് ഒരു പ്രോപ്പർ ഫിഷിംഗ് കയാക്ക് കുറച്ച് ആൾക്കാരൊക്കെ ഇത് കൊണ്ടുവന്നിട്ടുള്ളൂ. അതിലൊന്നാണ് ഈ ശരിക്കും പറഞ്ഞ ഓഷ്യൻ ബിഗ് വെയിവ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ കയാക്ക്. അപ്പൊ നമ്മുടെ സരീഷ് സ്വന്തം കയാക്കുമായിട്ടാണ് വന്നേക്കണേ. ഇവിടെ നമ്മുടെ കയാക്ക് ഓഫ് ചെയ്യേണ്ട ആവശ്യമില്ല. അവന് സഹായം വേണമെന്നൊക്കെ ചോദിക്കണേ. അടക്കാക്കുരുവിയുടെ മുഴുപ്പേ ഉള്ളൂ, പക്ഷെ ആള് പുലിയാ. ഇന്ന് നീ ഫിഷ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ സരീഷ്? ഇന്ന് ചാനലൊക്കെ കൂടി ഇവരെ പൊതിയും. ഈ ഇരിക്കുന്നവരൊക്കെ എല്ലാം കയാക്കേഴ്സാണോ? വളരെ എക്സൈറ്റഡ് ആണ്. എവിടെ സ്ഥലം? എവിടെ? ഇതിനായിട്ട് വന്നാണ്. ഓക്കെ, എങ്ങനെ അറിഞ്ഞു? ഓക്കെ ഓക്കെ. അപ്പൊ ഇവിടെ പോയി വന്നവരോട് നമുക്ക് ചോദിക്കാം. ചേട്ടാ ഒന്നിന്നെ എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്? അടിപൊളി, സൂപ്പർ. ആദ്യമായിട്ടാണ്. സൂപ്പർ, എൻജോയ്. എവിടെ സ്ഥലം? എവിടെയാ സ്ഥലം? എറണാകുളം. ഓക്കെ, ഇതിനായിട്ട് വന്നാണോ? അതെ, ഇതിനായിട്ട്. ഓക്കെ, താങ്ക് യു. അപ്പൊ നമ്മുടെ കളക്ടറും ഗ്രൂപ്പും ഒക്കെ വരുന്നുണ്ട്. നമ്മുടെ ഗ്യാരിയാണ് കളക്ടറിനെ വെച്ച് പാഡൽ ചെയ്ത്. നമ്മുടെ ലാസ്റ്റ് ഇയറിലെ കൊച്ചിൻ കാർണിവലിൽ സാറിന് ചൂണ്ടയിടിക്കാനുള്ള ഒരു ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്.
Backwater Kayakers Club. This time, how you feeling, sir? It's a good activity here. And, we should have more colorful activities like this throughout the year, I feel. But of course, Fort Kochi beach le prashna idana the monsoon samayathu bhayankar waves are. Waves ആണ്. Okay. So aa samayathu of course we have to control our activities, but I'm hoping this can become a more regular thing, and more public can participate. And I hope we as DTPC should promote more of these activities. Okay. Then how come you become fit? Oh, some ways are there. Anyway, kayaking ചെയ്യുമ്പോഴത്തേക്ക് ഇതേപോലെ നനയണം. നനഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ അത് ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുള്ളൂ. ഓക്കെ, താങ്ക് യു സർ. ഇപ്പോൾ ഒരു കാര്യം മനസ്സിലായല്ലോ, നമ്മുടെ നാട് മാറുന്നുണ്ട്. ചേട്ടാ, കയാക്കിങ് എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ നാളെ കാണാമെന്നോ? എവിടെ നിന്നാണ്? ഫോട്ടോ വെച്ച് തന്നെയാ. ആദ്യമായിട്ടാണോ? ആദ്യമായിട്ടാണ്. ഇനി കയറും. ഓക്കെ. ശരിക്കും നന്ദിയുള്ള സിംഹം എന്നൊക്കെ പറയില്ലേ, എൻ്റെ ക്ലബിൻ്റെ ജേഴ്സി ഇട്ടുകൊണ്ട് വന്ന ഒരേ ഒരു കൂട്ടുകാരനാണ്. തിരിഞ്ഞിരിക്കണം, കാണിച്ചു കൊടുക്കട്ടെ ഞാൻ പിള്ളേരെ. നമ്മുടെ കഴിഞ്ഞ എപ്പിസോഡിൽ ആൾക്കാർ തിരക്കിക്കൊണ്ടിരുന്ന കക്ഷിയാണ് ഗാരിയുടെ സിസ്റ്റർ ഏഞ്ചൽ. ഗാരി ഇപ്പം നിൽക്കുന്ന സാധനത്തിൻ്റെ പേരാണ് SUP, സ്റ്റാൻഡപ്പ് ആൻഡ് പാഡിൽ. ഒന്നും പേടിക്കണ്ട, അതങ്ങനെ ഇടിച്ചൊക്കെ പൊക്കോളൂ. ഗാരി നിൽക്കുന്ന സാധനത്തിൻ്റെ പേരാണ് സ്റ്റാൻഡപ്പ് ആൻഡ് പാഡിൽ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് സ്ട്രെയിൻ ഉണ്ട്, പക്ഷേ നമുക്ക് റിലാക്സ് ചെയ്യണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഗാരി എങ്ങനെയാണ് റിലാക്സ് ചെയ്യണമെന്നൊന്ന് കാണിച്ചു കൊടുത്തേ. അതിൻ്റെ അകത്ത് കിടക്കാം, ഇരിക്കാം, ഉറങ്ങാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. ഫിഷ് ചെയ്യാം. കുറേ കഴിഞ്ഞിട്ട് നമുക്ക് ഡീപ് സീ ഒക്കെ പോയിട്ട് വേണമെങ്കിൽ അതിൻ്റെ പുറത്ത് കയറി കിടന്ന് കുറച്ച് നേരം വേണമെങ്കിൽ ആകാശത്തോട്ടൊക്കെ നോക്കി കിടക്കാം. അത് കയാക്കിൽ പറ്റില്ല. ഹായ്, എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? എവിടെയാണ് മാഡത്തിൻ്റെ സ്ഥലം? മുണ്ടമ്മയിൽ. അത് ഇവിടെ തന്നെയല്ലേ? അപ്പോൾ കയാക്കിങ് ഫസ്റ്റ് ടൈം ആണോ? അല്ല, ഫസ്റ്റ് ടൈം. എങ്ങനെയുണ്ട് എക്സ്പീരിയൻസ്? ഇതിപ്പോൾ ആരാ തുഴയുന്നത്? അലക്സ് ആണോ തുഴയുന്നത്? മാഡം ഒറ്റക്കാണോ? ഓക്കെ. ഇതിൻ്റെ പുറകെ നിൽക്കുന്നതാണ് നമ്മുടെ ഏഞ്ചലിനെ കുറിച്ച് ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഇതൊരു സസ്പെൻസിലിരിക്കട്ടെ. ഒരു ഫുൾ എപ്പിസോഡ് ചെയ്യുന്നുണ്ട്. കാരണം ഒരു എപ്പിസോഡിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഏഞ്ചലിൻ്റെ കഥ തീരില്ല. നിങ്ങളെല്ലാവരും ഈ കയാക്ക് പോകുന്നതല്ലേ കണ്ടുള്ളൂ. കയാക്കിൽ നിന്ന് കരയിലേക്ക് നോക്കുമ്പോൾ ഉള്ള ആംഗിള് അത് ഭയങ്കര മനോഹരമാണോ. ശരിക്കും പറഞ്ഞാൽ ആൾക്കാർ ആർപ്പ് വിളിച്ച് ഭയങ്കര ഒരു ഫീലാണ്. നമ്മളിപ്പോൾ കൊച്ചിൻ കോസ്റ്റൽ പോലീസിൻ്റെ റാഫ്റ്റല്ല ഇത് പറയുന്നത്, ഇതിന് റാഫ്റ്റല്ലേ? നമ്മൾ കൊച്ചിൻ കോസ്റ്റൽ പോലീസിന്റെ റാഫ്റ്റിൽ പിടിച്ച് ഞാനിങ്ങനെ കടൽ താങ്ങിക്കോളും. അതായത് നമ്മുടെ കോസ്റ്റൽ പോലീസിന്റെ ഇതാണ് ഞാൻ പറഞ്ഞ കയാക്ക്. നമ്മുടെ ബോട്ടിന് എന്ത് സംഭവിച്ച്, അതായത് ഞാനിപ്പോൾ നിൽക്കുന്നത് കൊച്ചിയിലുള്ള കോസ്റ്റൽ പോലീസിൻ്റെ ഇൻ്റർസെപ്റ്റ് ബോട്ടല്ലേ. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഈ ഇൻഫ്ലൈറ്റബിൾ ഹള്ളും കോളർ എങ്ങനെ പോയാലും വെള്ളത്തിൽ പോയി കിടക്കുക. അപ്പോൾ ഇവരോട് സംസാരിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഒരു കാര്യം അറിയാൻ പറ്റിയത്, എത്ര ദിവസം മുമ്പാണ് ഇവിടെ ഒരാൾ മരണപ്പെട്ടെന്ന് പറഞ്ഞത്? ഇത് ഒരു 6 ദിവസം മുമ്പ്. 6 ദിവസം മുമ്പ്. നോർത്ത് ഇന്ത്യനാണ്. ഡാർജിലിംഗുകാരൻ കുളിക്കാൻ ഇറങ്ങി 2 ദിവസം കഴിഞ്ഞാൽ കിട്ടിയത്. 2 ദിവസം കഴിഞ്ഞാൽ എവിടെ നിന്നാണ് കിട്ടിയത്? അത് സൗദി മാനാശ്ശേരി. ഇവിടെ നിന്ന് ഒരു 5 കിലോമീറ്റർ അപ്പുറം. 5 കിലോമീറ്റർ അപ്പുറം മാറി. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ഇടയിൽ കൂടി ഫണ്ടിൻ്റെ കഥ മാത്രം പറഞ്ഞാൽ പോരാ, സേഫ്റ്റിയുടെ കഥയും കൂടി പറഞ്ഞ് എത്തിക്കേണ്ട ഒരു ആവശ്യമുണ്ട്. കാര്യം സേഫ്റ്റി നോക്കിക്കൊണ്ട് മാത്രമായിരിക്കണം ഫൺ എന്ന് പറയുന്നൊരു കാര്യം. ഇനി നമുക്ക് കുറച്ച് കയാക്കേഴ്സിനെ പരിചയപ്പെടാം. ഈസ് നബീൽ ആൻഡ് ബിലാൽ ഒരു പ്രൊഫഷണൽ കയാക്കറാണ് അല്ലേ, ഫ്രം വയനാട്. ഫസ്റ്റ് ടൈം ആണോ കടലിൽ? സെക്കൻഡ് ടൈം. ആൻഡ് യു? മോർ ദാൻ 2 ടൈംസ്. ഫസ്റ്റ് ടൈമാണ്. പക്ഷേ പേടിക്കാനൊന്നുമില്ലല്ലോ. വളരെ ഈ കടലിൽ വരുമ്പോഴത്തേക്ക് വേറൊരു സുഖമുണ്ട്. നമ്മുടെ ശരിക്കും ബാക്ക് വാട്ടറിനും ഷാലോ വാട്ടറും ഫ്ലാറ്റ് വാട്ടറിലൊക്കെ വന്ന പോലെ അല്ല. കുറച്ച് പുറത്തോട്ട് ഇറങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നന്നായിട്ട് എൻജോയ് ചെയ്ത് ചുമ്മാ ഇങ്ങനെ കിടക്കാം. എന്തെങ്കിലും പണിയാണോ? അയ്യേ. അപ്പോൾ എനിക്ക് നിങ്ങളോടൊക്കെ പറയാനുള്ളത്, ഡോക്ടർ പറഞ്ഞിട്ട് ഹെൽത്തിന് വേണ്ടി ഓടുന്നതിനേക്കാളും നല്ലതല്ലേ ഡോക്ടർ പറയാത്ത സ്വമേധയാ ഇതേപോലെയുള്ള ചില ആക്ടിവിറ്റികളിലൊക്കെ തൽപരരായിട്ട് ഇതിലേക്ക് ഇറങ്ങിത്തിരിക്കുക അല്ലേ? ഡോക്ടർ ചിലപ്പോൾ സജസ്റ്റ് ചെയ്തിട്ട്, ഞാൻ ഇന്നിപ്പോൾ രാവിലെ ഒരു 5:30 ആയപ്പോഴത്തേക്കാണ് ഇതുവഴി പാസ് ചെയ്ത് വന്നപ്പോഴത്തേക്കും ഒരുപാട് കുടവേറുള്ള അമ്മച്ചിമാർ, അങ്കിളുമാർ, അപ്പച്ചന്മാർ എല്ലാവരും റോഡിൽ കിടന്നുകൊണ്ട് ഓടുന്നുണ്ട്. ഇവരൊക്കെ ഇവരുടെ സ്വമേധയുള്ള ഇഷ്ടം കൊണ്ടല്ല, ജീവിക്കാനോ അല്ലെങ്കിൽ ആരോഗ്യം സംരക്ഷിക്കാനോ വേണ്ടി ഡോക്ടർ പറഞ്ഞു കൊടുത്തേക്കുന്ന ഒരു ടിപ്പിന് വേണ്ടിയിട്ട് ഓടുന്നതാണ്.
അപ്പോൾ അങ്ങനെ ആ ഒരു പ്രായത്തിൽ ഓടാതിരിക്കണമെങ്കിൽ ഇപ്പോഴേ ഇതേപോലെയുള്ള എന്തെങ്കിലും എന്ന് പറഞ്ഞാൽ ഞാൻ കയാക്ക് തന്നെ ചെയ്യണമെന്ന് പറയുന്നില്ല, ഇഷ്ടമുള്ള കാര്യം ചെയ്യുക, എന്തെങ്കിലും ഒരു ആക്ടിവിറ്റിയിൽ എപ്പോഴും എൻഗേജ്ഡ് ആയിട്ടിരിക്കുക. ഇതിപ്പോൾ നബിയിൽ കയാക്ക് ചെയ്തിട്ട് തിരിച്ചു വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് എന്തൊക്കെ സാധനം കുറേ കളക്ട് ചെയ്തുകൊണ്ട് വന്നതാണ്? അതിനകത്തൊരു മിൽമയുടെ കവറുണ്ട്, ഒരു വലിയ 2-3 ബാഗ് ഉണ്ട്. ഇതെല്ലാം ഇവിടെ ഫ്ലോട്ട് ചെയ്തുകൊണ്ട് നടക്കുകയാണ്. നബീൽ ഭായി എന്താ അങ്ങനെ സംസാരിക്കുന്നത്? നമ്മൾ തന്നെ ഇട്ടേക്കണ. ഇതിപ്പോ വേറെ മീനോ മറ്റു സാധനമോ ഡോൾഫിനോ ഒന്നും വലിച്ചിട്ടുണ്ടല്ലോ. സരീഷ് ഫിഷ് ചെയ്യാണ്. പറ്റിയ ഞാനും ഒന്ന് റോഡൊക്കെ എടുത്തിട്ട് കാസ്റ്റ് ചെയ്തിട്ട് കാര്യമില്ല. പക്ഷേ ഇവിടെയൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ കടലിൻ്റെ തീരത്ത് വന്ന് എറിയുമ്പോഴത്തേക്കും നമ്മൾ കൊതിച്ചിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ നമുക്ക് വളരെ നിഷ്പ്രയാസം ഇവിടെ വന്നിട്ട് എറിയാലേ അല്ലേ? കടലിൻ്റെ കരയിൽ വന്നിട്ട് നിങ്ങൾ പലരും ചൂണ്ടയിടുമ്പോൾ എങ്ങനെയെങ്കിലും ഒന്ന് അവിടം വരെ ഒന്ന് എറിഞ്ഞെത്തിച്ചാൽ മതിയായിരുന്നു എന്ന് പറഞ്ഞ് ഇനിയിപ്പോൾ ഞങ്ങൾക്ക് എവിടെ വേണമെങ്കിലും പോയി എറിയാം. പക്ഷേ ആക്ടിവിറ്റി ഒന്നുമില്ല. ഇവിടെ ഡോൾഫിൻ അറിയുന്നുണ്ട്, പക്ഷേ അത് നമുക്ക് കറക്റ്റായിട്ട് ആ ക്യാമറ വരുന്ന ആംഗിളിൽ തന്നെ വന്ന് ഇവ അറിയണമെന്നില്ല. ഇത്ര നേരം നല്ല ആക്ടിവിറ്റി ആയിരുന്നു, നല്ല ജമ്പൊക്കെ ഉണ്ട്. അങ്ങ് ദൂരെയാണ് കര കാണുന്നത്, അവിടെയാണ്. അപ്പം ഞങ്ങൾ ഇവിടെ ഫിഷിങ്ങും കയാക്കും വർത്താനമൊക്കെ പറഞ്ഞ് ഞങ്ങൾ വളരെ സമാധാനപ്രിയരായിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കടലിൻ്റെ നടുക്ക് പോകുമ്പോൾ പേടിക്കാനെന്ന്, കടലിൻ്റെ നടുക്കാണ് ഏറ്റവും രസം. കാരണം ഇത് കണ്ട ചെറിയ ഒരു ഓളമുണ്ട്, ഈ ഓളത്തിൽ ഇങ്ങനെ കിടക്കാൻ ഭയങ്കര ഫീലാണ്. ശരിക്കും നമ്മൾ ഫ്ലാറ്റ് വാട്ടറിൽ പുഴയിലൊന്നും ഇത്രയും സുഖം നമുക്ക് കിട്ടില്ല. അപ്പോൾ ഈ കതച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പോൾ സ്റ്റോപ്പ് ചെയ്തിട്ട് ഇങ്ങനെ കിടക്കുക. പിന്നെ നമ്മൾ അങ്ങോട്ട് കുറച്ചും കൂടി പോയി കഴിഞ്ഞാൽ കപ്പൽച്ചാലാണ്. അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തൊക്കെ സാധനം വന്നാണ് കയറ്റി ഇറക്കിക്കൊണ്ട് പോകണമെന്ന് പറയാൻ പറ്റില്ല. അങ്ങോട്ട് നമുക്ക് പെർമിഷൻ ഇല്ല ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ഇവിടെ നല്ല ട്രഡ്ജ് ചെയ്ത് ഭയങ്കര താത്തിയിട്ടേക്കുന്ന സ്ഥലമാണ് കപ്പൽച്ചാലിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ. പിന്നെ ടൈഡ് നന്നായിട്ട് പിടിക്കും. അപ്പോൾ ലോ ടൈഡൊക്കെ വരുവാണെങ്കിൽ അറബിക്കടലിലേക്ക് വലിച്ചുകൊണ്ട് പോകും. നമ്മൾ തുഴഞ്ഞ് പ്രാന്താവും. മാഡം ഫസ്റ്റ് ടൈം ആണോ? എവിടെ നിന്നാണ്? ആ ഓക്കെ. കയാക്ക് ഫസ്റ്റ് ടൈം ചെയ്തിട്ട് എങ്ങനെ തോന്നുന്നു? ത്രില്ലിങ് എക്സ്പീരിയൻസ്. ഇനിയും വീണ്ടും ട്രൈ ചെയ്യാൻ തോന്നുന്നുണ്ടോ? ഓക്കെ. മാമിൻ്റെ പേര്? ഒഫീലിയ. ഡിഫറെൻറ്റ് നെയിമാണല്ലോ. അപ്പോൾ ഇതിനൊരു ഏജൊരു പ്രശ്നമല്ല, ജെൻഡർ ഒരു പ്രശ്നമല്ല. പിന്നെ ഹെൽത്ത് ഒരു മിനിമം ഹെൽത്ത് ഉണ്ടെങ്കിൽ ചെയ്യാമെന്ന് ഉള്ള ഒരു കോൺഫിഡൻസ് തോന്നുന്നില്ല. ഒരു മിനിമം ഹെൽത്ത് മതി നമുക്കിതൊക്കെ ചെയ്യണമെങ്കിൽ. ഇന്നത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ഫ്രീ എൻട്രി ആണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതൊരു റവന്യൂ സോഴ്സ് ചെയ്യാനോ ഒന്നിനുമല്ല, നമ്മൾ ടൂറിസം പ്രൊമോട്ട് ചെയ്യാനും നമ്മുടെ നാട്ടിലും ഇതേപോലെയുള്ള അഡ്വഞ്ചർ ആക്ടിവിറ്റീസിനൊക്കെ സ്കോപ്പ് ഉണ്ടെന്ന് ജനങ്ങളെ ഒന്ന് മനസ്സിലാക്കി കൊടുക്കാനും, ഇതൊന്നും കയ്യെത്തിപ്പിടിക്കാൻ പറ്റാത്തടത്തോളം വിദൂരമായ ഒരു മേഖലയല്ല എന്ന് മനസ്സിലാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട് സാധാരണക്കാരായുള്ള എല്ലാ ആൾക്കാരും ലൈഫിൽ ഫസ്റ്റ് ടൈം കയാക്ക് എക്സ്പീരിയൻസ് ചെയ്യാനായിട്ടുള്ള ഒരു അവസരമാണ് നമ്മളിവിടെ കൊടുത്തേക്കുന്നത്. അപ്പോൾ അതിനായിട്ട് എൻ്റെ കയ്യിലുള്ള ഇപ്പോൾ ഞാനിരിക്കുന്നതും പോകുന്നതൊക്കെ ആയിട്ട് ഒരു 8ഓളം കയാക്ക് ഞാനും ഈ ഒരു പ്രോഗ്രാമിന് വേണ്ടി വിട്ടുകൊടുത്തു. ഇത് കോർഡിനേറ്റ് ചെയ്തേക്കുന്ന ഇൻറ്റർഡൈവും dtpc ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റും ചേർന്നിട്ടാണ്. നമ്മുടെ പ്രോഗ്രാം ഏറെക്കുറെ വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ചിയർ ചെയ്യേ. ഏഞ്ചൽ എങ്ങോട്ട് പോവുക? ഇതേ ഗ്യാരി ബലൂണൊക്കെ എടുത്ത് കളിക്കാൻ പോകുന്നുണ്ട്. അതെന്തിനാ? കളിക്കുന്ന ബലൂണല്ല, അല്ല ചുമ്മാ കളിയാക്കിയതാട്ടോ. പ്രതീഷ് ഭായ് കയറിയോ? കടലിൽ കയാക്കി തുടഞ്ഞു കയറ്റിക്കോ. ഓ എങ്ങനെയുണ്ട്? തള്ളൊന്നുമില്ല, തന്നെത്താൻ ഇറങ്ങണം. ഒന്നും പഠിപ്പിക്കൂല, വീഴും. ഇറങ്ങി അതല്ല, ഞാൻ വീടിന് കാണാനാ. അല്ലെങ്കിൽ എനിക്ക് എൻ്റെ ചാനലിൽ എന്താ ഒരു സൗന്ദര്യമുള്ള ഇവന്റ് നമ്മുടെ റെഡ് ബുള്ള് സ്പോൺസർ ചെയ്തു, അവരുടെ കുറച്ച് ഡ്രിങ്ക്. അപ്പോൾ റെഡ് ബുള്ളിനോട് നമ്മൾ താങ്ക്സ് പറയുന്നു. കാരണം അല്ല ഇതേപോലത്തെ ഈ അഡ്വഞ്ചർ ആക്ടിവിറ്റി റെഡ് ബുള്ള്, മോൺസ്റ്റേഴ്സ്, ഇതേപോലെയുള്ള എനർജി ഡ്രിങ്കൊക്കെ എപ്പോഴും അല്ലേ സപ്പോർട്ട് ചെയ്യുന്നത്. നമ്മൾ പറയും ഇതൊരു ഫാൻസിയാണ്, മറ്റേതാണ്, മറിച്ചാണെന്നൊക്കെ പറയും. പക്ഷേ സപ്പോർട്ട് ചെയ്യാൻ ഇവരൊക്കെ ഉള്ളൂ, വേറെ ആരും ഇല്ല. നമ്മുടെ ഇവിടെയുള്ള ഒരു ഗ്രൂപ്പിനും ഈ ഇവൻ്റൊന്നും വേണ്ട, അതിലൊക്കെ സങ്കടമുള്ളൂ. എന്തോ തൊഴയിട്ടോ
പല റെസ്ക്യൂ സർവീസിലും എല്ലാത്തിനും പുള്ളി പോലെ സോഷ്യൽ റിലവൻ്റ് ആയിട്ടുള്ള ഒരുപാട് ആക്ടിവിറ്റീസിലും കയാക്ക് റെസ്ക്യൂ നമ്മുടെ ചുറ്റാട്ടുകര ഫ്ലഡ് പരിപാടിക്കൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇപ്പോൾ ഭയങ്കര സെലിബ്രിറ്റി ആയിപ്പോയി. അതന്നെ ഇപ്പം നിലത്ത് നിൽക്കാനും പറ്റുള്ള കസേരയിൽ ഇരിക്കാനും പറ്റാം. സെലിബ്രിറ്റി ആയതുപോലെ സിനിമയിൽ അതൊക്കെ കയറി. സിനിമയിൽ കുറേയൊക്കെ കയറി, പക്ഷെ ആരും വിളിച്ചില്ല. അടി കയറിച്ചെന്ന് അഭിനയിക്കാൻ വേണ്ടി, പക്ഷെ എല്ലാവരും വന്ന് പോയിക്കോന്നുള്ളു വന്നോളൂ. 2 മൂന്ന് വിക്കറ്റിൻ്റെ വശമൊന്നും തുടങ്ങിയിട്ടില്ല. സെലിബ്രിറ്റി ആയിട്ടാ, സെലിബ്രിറ്റി അപ്പോൾ കണ്ടാലും പറയുമല്ലേ. പോയിട്ട് വരാം. ഓക്കെ ബ്രോ. അപ്പോൾ ഇനി ആരും നമ്മുടെ ചാനൽ കണ്ടിട്ട് എനിക്ക് എന്താ പരിപാടി എന്നൊന്നും ചോദിക്കരുത്. എൻ്റെ പരിപാടി ഇതൊക്കെ തന്നെയാണ്. ഇന്ത്യസ് ഫസ്റ്റ് കയാക്ക് ആംഗ്ലിംഗ് ക്ലബ്ബാണ് ഞാൻ റൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. കയാക്കിങ് ചെയ്യാം, ക്യാമ്പിംഗ് ചെയ്യാം, യാത്രകൾ ചെയ്യാം, കയാക്കിലിടുന്ന് ചൂണ്ടയിടാം, ഇങ്ങനെയുള്ള ഒരുപാട് പരിപാടികൾ, ആക്ടിവിറ്റീസാണ് നമ്മുടെ മെയിൻ ഒരു അട്രാക്ഷൻ. അതായത് ഇന്ത്യസ് ഫസ്റ്റ് കയാക്ക് ആംഗ്ലിംഗ് ക്ലബ്ബ്, അതാണ് എൻ്റെ അട്രാക്ഷൻ. ഇതിൽ ക്രൈസുള്ള കുറച്ച് ആൾക്കാരുണ്ട്. അപ്പോൾ നമ്മുടെ വിൽഫ്രഡ്, അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞാൻ വെറുതെ പറയുന്നതല്ല, നിങ്ങളെ കാത്തിരിക്കുന്നതെല്ലാം വലിയ വലിയ കാഴ്ചകൾ, ഇതുവരെ ആരും കാണിക്കാത്ത വലിയ വലിയ കാഴ്ചകളാണ്. അതിനു വേണ്ടിയുള്ള നമ്മുടെ സപ്പോർട്ടീവ് ടീമാണ് ഈ പുറകിൽ കാണുന്ന ഇത്രയും വലിയ ക്രൂ. വലിയ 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 റീച്ചുകൾ എത്തിയാൽ മാത്രമേ നമുക്ക് വലിയ വലിയ പ്രോഗ്രാംസ് അനൗൺസ് ചെയ്യാൻ പറ്റുള്ളൂ, ചെയ്ത് നിങ്ങളിലേക്ക് എത്തിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ കീപ് ട്യൂണിങ്. ഇറ്റ്സ് മീ നിസാം സൈനിങ് ഔട്ട്.